അപ്പോൾ ഫ്രണ്ട്സ് നമ്മളൊരു അണ്ടർ വാട്ടർ വീഡിയോ ചെയ്യാൻ പോവാണേ. നമ്മൾ ഗോപ്രോയും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഇൻട്രോ വീഡിയോ നമ്മൾ സെൻറ്ററിലാണ് കൊണ്ടുപോയിട്ട് ഫസ്റ്റ് തന്നെ ഇൻട്രോ ഇട്ടാണ്ട് നിങ്ങളെ ബോറടിപ്പിക്കേണ്ടെന്ന് വിചാരിച്ച്. അപ്പോൾ ഈ ഇടുന്ന ഷോട്ടിന് ശേഷം ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള നല്ലൊരു ബ്രാലിനെ പിടിക്കുന്ന ഒരു വീഡിയോയും കൂടെ ഇതിൻ്റെ ബാക്കിലുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ഓക്കെ, അപ്പം ബാക്കി കാഴ്ചകൾ നിങ്ങൾ കണ്ടോളി. ഇതിൻ്റെ കൂടെ കുറച്ച് വീഡിയോസും കൂടെ നമ്മൾ ആഡ് ചെയ്യാണ്. നമ്മൾ മീൻ പിടിക്കാൻ പോയ ലൊക്കേഷനിൽ ഒരു വെറൈറ്റി കൊക്കിനെ കണ്ട്, അപ്പോൾ അതും കൂടെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരണം തോന്നി. പിന്നെ അതുപോലെ തന്നെ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഇവിടെയൊക്കെ ആൾറെഡി നല്ല വെള്ളം ഉണ്ടായിരുന്നു, അപ്പോൾ അതിപ്പോൾ ഇങ്ങനെ വറ്റി തുടങ്ങുകയാണ്. അപ്പോൾ അതിൽ ഈ പിലാപ്പി ചെറിയ മീനുകൾ കാര്യങ്ങളൊക്കെ ചെറിയ വെള്ളത്തിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അതിനെ പിടിക്കാൻ വന്ന ഒരു കൊക്കാണ്. പിന്നെ വേറെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കൊക്കിനൊക്കെ കിട്ടുമോ നോക്കാൻ വന്ന ഒരു കുറുക്കനുണ്ട് ഇവിടെ. അതിന് ചെറിയൊരു ഷോട്ടേ ഉള്ളൂ, അതിലിങ്ങനെ നടന്നു പോകണപ്പോൾ നിങ്ങൾക്ക് കാണാണ്ടല്ലേ. അത് കുറുക്കനാണ്. ഇവർ പകലൊന്നും അങ്ങനെ ഇറങ്ങൂല, ഇപ്പോൾ വൈകുന്നേരം സമയങ്ങളിൽ ഇറങ്ങിയതാണ്. ഇതിൻ്റെ അപ്പുറത്ത് കുറച്ച് ചെള്ളിക്കാടൊക്കെ അവിടെ നിന്ന് മെല്ലെ വന്നതാണ്. അപ്പോൾ ഞാൻ ബ്രാലിനെ വേട്ടയാടാൻ വന്ന്, കൊക്ക് മീനിനെ വേട്ടയാടാൻ, കുറുക്കൻ കൊക്കിനെ വേട്ടയാടാൻ. ഈ ലോകം തന്നെ ഒരു വേട്ടയാടലാണല്ലേ.